ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. വിജിത മാതാജി കോസ്റ്റ് ആക്കില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് അർജുനന്റെ സംശയം ഉണ്ടായിരുന്നു. ഫലത്തെ തിരിച്ചുകൊണ്ടുള്ള കർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെയുള്ളൊരു ക്രൂരമായിട്ടുള്ളൊരു യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഭഗവാൻ ഇവിടെ അർജുനന് എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആവരണം ചെയ്തിരിക്കുന്ന കാമത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ രക്ഷിക്കേണ്ടത്, അതെങ്ങനെയാണ് നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ കാമക്രോധത്തെ എങ്ങനെയാണ് ഭഗവാനിലേക്ക് നേരെ അത് തിരിക്കേണ്ടത്, അവയെ എങ്ങനെയാണ് പരിശുദ്ധമാക്കേണ്ടത്, നമ്മുടെ കാമത്തെയും ക്രോധത്തെയും ഒക്കെ എങ്ങനെയാണ് നമുക്ക് ഭഗവത് സേവനത്തിലൂടെ അതിനെ പരിശുദ്ധീകരിക്കേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നലത്തെ അധ്യായത്തിലൂടെ നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. അപ്പം ആദ്യത്തെ ശ്ലോകം ശ്രീ രാധാ ഗോവിന്ദ കി ജയ്. ഹരേ കൃഷ്ണ. ശ്ലോകം 4:1. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പം ഭഗവാൻ ഇവിടെ എന്താണ് അർജുനന് വളരെ അതിശയകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഈ സനാതനമായിട്ടുള്ള ഈ യോഗത്തെ ഭഗവാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഭഗവത്ഗീതയെ പണ്ട് ഭഗവാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു എന്ന്. വിവസ്വാൻ അത് മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിനും മനു ഇക്ഷ്വാകുവിനും തന്റെ പുത്രനുമായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ
എല്ലാ ഗ്രഹങ്ങളെയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന അതാത് ഗ്രഹത്തിന്റെ അധിപതിയായിട്ടുള്ളവർ എല്ലാവർക്കും ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടു. കാരണം എല്ലാ ഗ്രഹങ്ങളിലെയും ഭരണകർത്താക്കളായിട്ടുള്ള രാജാക്കന്മാർക്ക് അവരവരുടെ രാജ്യത്തിന്റെ അവരവരുടെ രാജ്യത്തിന്റെ ഗ്രഹനിവാസികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അവരുടെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടും ആയിക്കൊണ്ട് ആണ് ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടത്. അപ്പം പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഭാരതം ഭരിച്ചിരുന്ന എല്ലാ രാജാക്കന്മാരും അവരെല്ലാം രാജർഷികളായിരുന്നു. രാജർഷികൾ എന്ന് പറഞ്ഞാൽ ഒരേ സമയം രാജാവുമായിരുന്നു, എന്നാൽ ഋഷി തുല്യമായിട്ടുള്ള ആധ്യാത്മികതയിലേക്ക് ഉയർന്ന തലത്തിലുള്ള വ്യക്തിത്വങ്ങളായിരുന്നു അവര് ഒരേ സമയം ഭഗവാനെ ഭജിക്കുകയും ഭഗവാന് വേണ്ടി രാജ്യം സമർപ്പിച്ചുകൊണ്ടായിരുന്നു അവര് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ രാജ്യത്തെ ജനങ്ങൾക്കും കൂടി ആ ഒരു ആ ഭക്തി ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരേണ്ട ആ തത്വജ്ഞാനത്തെ കുറിച്ചൊക്കെ അവർക്കും പറഞ്ഞു കൊടുത്തിരുന്നു. അവരെ അതിലേക്ക് നയിക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ രാജർഷികളെല്ലാം രാജ്യം ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കാലത്തിലും ഓരോ ഗ്രഹത്തിന്റെ അധിപതികളായിട്ടുള്ള രാജാക്കന്മാർക്ക് ഈ ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടു. അതെന്തിനായിരുന്നു? ആ ഗ്രഹനിവാസികളുടെ അതാത് രാജാക്കന്മാർ ഭരിക്കുന്ന ആ ഒരു ഗ്രഹങ്ങളുടെ എല്ലാ ഗ്രഹം, നമ്മുടെ ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രഹങ്ങളിലും ഈ ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഈ ശാസ്ത്രം ഉപദേശിക്കപ്പെട്ടിരുന്നു ഭഗവാൻ. അപ്പം ആ ഗ്രഹനിവാസികളുടെ സംരക്ഷണത്തിന് അവരെ കാമത്തിൽ നിന്നും ഭൗതിക ബന്ധനത്തിൽ നിന്നും ഒക്കെ മോചിപ്പിക്കുന്നതിനായിക്കൊണ്ട് എല്ലാ ഗ്രഹങ്ങളിലും എല്ലാ അധിപതികൾക്കും ഈ ഗീതാ ശാസ്ത്രം ഉപദേശിക്കപ്പെട്ടിരുന്നു. അപ്പം ഭഗവാനുമായിട്ടുള്ള ഒരു ശാശ്വത ബന്ധം പുലർത്തേണ്ടതിന്റെ ആവശ്യകതയും അതിനെക്കുറിച്ചുള്ള ജ്ഞാനവും ഓരോ ജീവാത്മാക്കളും അറിയുകയും അതിനെ ജീവിതത്തിൽ പരിശീലിക്കുകയും ചെയ്യേണ്ടതിന്റെ അതിന്റെ ആവശ്യകത അത്രത്തോളം പ്രാധാന്യമുണ്ട് അതിന്. അപ്പം ഈ സൂര്യദേവന് ഉപദേശിക്കപ്പെട്ടു എന്ന് പറഞ്ഞ, അപ്പം നമ്മുടെ ഈ മന്വന്തരത്തിലെ സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ എന്ന് പറയുന്നത്. അപ്പം സൂര്യദേവൻ തന്നെ ആരുടെ ആജ്ഞ കൊണ്ടാണ് വിനയാന്വിതനായിട്ട് ഈ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നത്? അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്യുന്നു. നമുക്ക് ഈ പ്രപഞ്ചത്തിനൊട്ടാകെ വെളിച്ചം വീശുന്ന ഈ സൂര്യന്റെ പ്രകാശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നെ. അപ്പം ആരുടെ ആജ്ഞയിലാണോ സൂര്യദേവൻ വിനയാന്വിതനായിട്ട് ആ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നത്? ആ ഭഗവാനെ ഞാൻ ആരാധിക്കുന്നു എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അപ്പം ഭഗവാന്റെ ആജ്ഞാനുസരണമാണ് സൂര്യദേവൻ തന്നെ ഈ ഭൗതിക ലോകത്ത് പ്രവർത്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ സൂര്യദേവനാണ് ആദ്യമായിട്ട് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെ അധിപനാണ് സൂര്യദേവൻ എന്ന് പറയുന്നത്. അപ്പം ഈ എല്ലാ ഈ സൗരഗ്രഹ മണ്ഡലത്തെ ഒക്കെ ഭരിക്കുന്നതാണ് സൂര്യദേവൻ. അപ്പം അദ്ദേഹമാണ് ഈ നമ്മുടെ ഈ പ്രപഞ്ചത്തിനൊക്കെ ചൂടും വെളിച്ചവും ഒക്കെ നൽകി എല്ലാത്തിനെയും നിലനിർത്തുന്നതും ഒക്കെ സൂര്യദേവനാണ്. അപ്പം ആ സൂര്യദേവനാണ് ഭഗവാൻ ആദ്യമായിട്ട് ഈ ഭഗവത്ഗീത ഉപദേശിച്ചത്. അടുത്ത ശ്ലോകം: ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദു സകാലേനേഹ മഹദാ യോഗോ നഷ്ടപരം തപാ. അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പം ഭഗവാൻ ഈ ഒരു ശാസ്ത്രത്തെ ആദ്യം സൂര്യദേവന് പറഞ്ഞു കൊടുത്തു. സൂര്യദേവനിൽ നിന്ന് അത് രാജർഷികൾക്കും എല്ലാവർക്കും ഭഗവാൻ ഈ ഒരു ശാസ്ത്രത്തെ പറഞ്ഞു കൊടുത്തു. പിന്നീട് ക്രമേണ അത് ആ ഒരു ആ പരമ്പരയിൽ നിന്ന് അത് ഇങ്ങനെ അത് നഷ്ടപ്പെട്ടു പോയി. ആ ഒരു ശാസ്ത്രം പിന്നീട് ആരും അതിന്റെ ഒരു പ്രഭാവം കുറഞ്ഞു വന്നു. അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങി. അപ്പം അത് വീണ്ടും പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത അറിയുന്നത് കൊണ്ടാണ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിക്കുന്നത്. അപ്പം ഇതിനകത്ത് പറയുന്നത്, ഈ ഒരു ഇതിൽ പറയുന്നത് നമ്മുടെ അതായത് നമുക്ക് ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ ബ്രഹ്മമധ്വ ഗൗഡീയ വൈഷ്ണവ പരമ്പര ആണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്, നമ്മൾ ഫോളോ ചെയ്യുന്നത്, ഇസ്കോൺ അനുഷ്ഠിക്കുന്നത്. അപ്പം 4 തരത്തിലുള്ള വൈഷ്ണവ സമ്പ്രദായങ്ങളുണ്ട്. ഒന്ന് ബ്രഹ്മ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം. ബ്രഹ്മ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം. ഇത് 4 തരത്തിലുള്ള വൈഷ്ണവ സമ്പ്രദായമുണ്ട്. അതിൽ നമ്മൾ ബ്രഹ്മ സമ്പ്രദായം, ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന ആ ഒരു ശിഷ്യ പരമ്പരയിൽപ്പെട്ടവരാണ് നമ്മൾ. ആ ഒരു ഗുരുശിഷ്യ പരമ്പരയിലാണ് നമ്മളുള്ളത്. അപ്പം ഇതിനകത്ത് ഇവിടെ നമ്മുടെ ഭഗവത്ഗീതയുടെ ചരിത്രം ഇങ്ങനെ പറയണം. അപ്പം ത്രേതായുഗം തൊട്ട് ഇങ്ങോട്ട് ഉള്ള ആ ചരിത്രം പറയണത്. ഇപ്പൊ സത്യയുഗം, ഓരോ യുഗങ്ങളുടെയും കാലദൈർഘ്യം ഇതിനകത്ത് ഇവിടെ പറയുന്നുണ്ട്. അപ്പം ഇവിടെ കൃതയുഗത്തിന്റെ അഥവാ സത്യയുഗത്തിന്റെ ദൈർഘ്യം ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പം 17,28,000 വർഷമാണ് സത്യയുഗം അഥവാ കൃതയുഗത്തിന്റെ കാലവർഷം. അത്രയും ദൈർഘ്യമുണ്ട് സത്യയുഗത്തിന്. ഏറ്റവും കൂടുതൽ
ദൈർഘ്യമുള്ള യുഗമാണ് കൃതയുഗം അഥവാ സത്യയുഗം, 17,28,000 വർഷം. പിന്നെ അടുത്ത യുഗം എന്ന് പറഞ്ഞാൽ ത്രേതായുഗത്തിന്റെ 12 ലക്ഷം വർഷമാണ്. പിന്നെ ദ്വാപര യുഗം 8 ലക്ഷം വർഷം. പിന്നെ കലിയുഗം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് 4,32,000 വർഷമാണ്. അപ്പം ശ്രീകൃഷ്ണ ഭഗവാന് പിന്നെ ഈ എന്താണ് തന്റെ ശിഷ്യനായിട്ടുള്ള വിവസ്വാനെ ഗീത ഉപദേശിക്കുന്നത് എത്ര ലക്ഷം? 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഭഗവാന് തന്റെ ശിഷ്യനായിട്ടുള്ള വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. അപ്പം ഇവിടെ ഭഗവാനുമായിട്ടുള്ള ഈ ബന്ധത്തിന്റെ ഈ ശാസ്ത്രം ത്രേതായുഗാരംഭത്തിൽ വിവസ്വാൻ മനുവിന് നൽകി. അപ്പം വിവസ്വാനാണ് ഭഗവാൻ ആദ്യമായിട്ട് ഈ ശാസ്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വിവസ്വാൻ അത് മനുവിന് നൽകി, മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിന് നൽകി. മനു സ്വപുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് അത് ഉപദേശിച്ചു. അങ്ങനെ ഈ ഭൗമഗ്രഹത്തിന്റെ രാജാവും ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനുമായിരുന്നു ഇക്ഷ്വാകു. അപ്പം ഇക്ഷ്വാകു എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രന്റെ രഘുവംശത്തിൽ പിറന്ന ആ രഘുവംശത്തിലെ ഒരു പൂർവികനായിരുന്നു ഇക്ഷ്വാകു എന്ന് പറയുന്ന രാജാവ്. അപ്പം അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിന്നിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം മനു തന്റെ പുത്രനും ശിഷ്യനുമായിട്ടുള്ള ഇക്ഷ്വാകുവിന് ഗീതോപദേശം നൽകിയത് ഈ 20,05,000 വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പം ആ ശിഷ്യ പരമ്പരയിലൂടെ ഭഗവാനിൽ നിന്ന് തുടങ്ങി അത് സൂര്യദേവനിൽ കൂടി അങ്ങനെ പകർന്നു വന്ന ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയാണ് നമ്മൾ ഇപ്പൊ ഈ യഥാരൂപം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നു. 5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. അടുത്ത ശ്ലോകം. ത ഏവായം മയാ തേദ്യയോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കുവാൻ നിനക്ക് കഴിവുണ്ട്. ഇപ്പം ഈ 4-ാമത്തെ അധ്യായത്തിലെ 3-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണിത്. 1-ാമത്തെ ചോദ്യം ഉണ്ടായിരുന്നു, എന്താണ് എത്ര തരം സമ്പ്രദായങ്ങൾ ഉണ്ടെന്നുള്ളത്. 4 തരം സമ്പ്രദായങ്ങളുള്ളത്: ബ്രഹ്മസമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം. അപ്പം ചോദ്യത്തിന്റെ ഉത്തരങ്ങളും നിങ്ങൾ നോക്കി പോണം. ഇപ്പം നീ എന്റെ ഭക്തനും മിത്രവുമായതാണ്. അപ്പം അർജുനന്റെ ആ യോഗ്യതയാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ഭക്തനുമാണ്, മിത്രവുമാണ്, പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ ശാസ്ത്രം ഭഗവാൻ വിവരിച്ചു കൊടുക്കുന്നത് എന്ന് അർജുനനോട് പറഞ്ഞു. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവും അർജുനനുണ്ട്. അർജുനൻ അത്രയും യോഗ്യതകൾ ഉള്ളത് കൊണ്ടാണ് ഈ ഗുപ്തമായിട്ടുള്ള ഈ രഹസ്യം, ഈ ജ്ഞാനം അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. അടുത്ത ശ്ലോകം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പം അർജുനന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് വളരെ ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അർജുനൻ നോക്കുമ്പോൾ അർജുനന്റെ സുഹൃത്താണ്, കളിത്തോഴനാണ്. ആ ഒരു ഇതിലാണ് അദ്ദേഹം ഭഗവാനെ കൂടുതൽ കാണുന്നത്. അപ്പം ഒരുമിച്ച് രണ്ടുപേരും ഒരേ പ്രായത്തിലുള്ളവരൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള കൃഷ്ണൻ എങ്ങനെയാണ് അത്രയും കോടി വർഷങ്ങൾക്ക് മുൻപ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള സൂര്യദേവന് ഈ ശാസ്ത്രം, ഗീതാശാസ്ത്രം ഉപദേശിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പം ഭഗവാന്റെ അംഗീകൃത ഭക്തനാണ് അർജുനൻ. എന്നിട്ടും അദ്ദേഹത്തിന് ഭഗവാന്റെ വചനം വിശ്വസിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ ഭാവിയിൽ വരുന്ന അവിശ്വാസികളായിട്ടുള്ള ജനങ്ങൾക്ക്, ഭഗവാനെ പറ്റി വിശ്വാസമില്ലാത്തവർക്ക്, ഭഗവത്ഗീതയിലെ വാക്യങ്ങളെയൊക്കെ സ്വീകരിക്കും, എന്നാൽ ഭഗവാനെ തള്ളിക്കളയുന്ന ഒരു കൂട്ടരുണ്ട്. കുറെ ആൾക്കാരുണ്ട് അങ്ങനെ. ഭഗവാൻ പറയുന്ന വാക്കുകളൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വളച്ചൊടിക്കുന്നവരുണ്ട്, അതിനകത്ത് മായം കലർത്തി പറയുന്നവരുണ്ട്, വളച്ചുകെട്ടി പറയുന്നവരും ഒക്കെയുണ്ട്. പക്ഷെ ഭഗവാന് യാതൊരുവിധ പ്രാധാന്യം കൊടുക്കുക, അത് പറഞ്ഞ ആ ശാസ്ത്രത്തെ, ജ്ഞാനത്തെ പറഞ്ഞു തന്ന ഭഗവാന് യാതൊരു വാല്യവും കൊടുക്കാത്ത ആൾക്കാരുണ്ട്. അപ്പം ഭഗവാന് വിശ്വാസമില്ലാത്തവരും കൃഷ്ണനെ പരമ്പൊരുളായിട്ടുള്ള പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കാനും സ്വീകരിക്കാനും ഒന്നും ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്കും കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അല്ലാതെ ഭഗവാൻ പറഞ്ഞ കാര്യം അർജുനൻ ഒരിക്കലും വിശ്വാസം വരാഞ്ഞിട്ടല്ല, ഭാവിയിൽ ഉണ്ടാകാവുന്ന ആ വലിയൊരു പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു അവിശ്വസനീയമായിട്ടുള്ള വിശ്വാസം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ എല്ലാറ്റിന്റെ ഉറവിടവും അതീന്ദ്രിയയുടെ പരമകോടിയുമാണെന്ന് അർജുനന് വ്യക്തമായിട്ട് അറിയാം. എങ്കിലും അത് ഭാവിയിൽ വരുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അടുത്ത ശ്ലോകം.
ഇതിനകത്ത് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ഒരു സാധാരണ മനുഷ്യനെ മനസ്സിലാക്കാൻ, അതായത് കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനും എല്ലാറ്റിന്റെ ഉറവിടവും അതീന്ദ്രിയയുടെ പരമകോടിയുമാണെന്ന് അർജുനന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട് ഭഗവാന്റെ ആ ഒരു സർവാതിശായിത്വം. അതായത് ഭഗവാൻ പരമപുരുഷനാണെന്നുള്ളത് സാധാരണ മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാനായിട്ട് പ്രയാസമുണ്ട്. ഈ പ്രശ്നം നിവർത്തിക്കാനായിട്ടാണ് അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. അപ്പം ഭഗവാന്റെ നാവിൽ നിന്ന് തന്നെ വരണം ആ ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം, ഭഗവാനിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടും ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്നവരാണല്ലോ നിരീശ്വരവാദികൾ. അവരും അദ്ദേഹത്തിന്റെ അമാനുഷത്വം അംഗീകരിക്കും. കൃഷ്ണനെ ത്രിഗുണങ്ങൾക്ക് അധീനനായ വെറും ഒരു മനുഷ്യനായി കരുതുന്ന നിരീശ്വരരുടെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമാണ് ഭഗവത് ഭക്തനായ അർജുനന്റെ ഈ ചോദ്യം. അപ്പം അർജുനന്റെ ഇങ്ങനെ ഒരു ചോദ്യം കൊണ്ട് ഭഗവാൻ നൽകുന്ന ഉത്തരത്തിലൂടെ ഭഗവാനെ വെറും സാധാരണ മനുഷ്യനായിട്ട് ഇന്ദ്രിയങ്ങളാൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ ലോലുപനായിട്ടിരിക്കുന്ന മനുഷ്യരെ പോലെയാണ് ചിലരൊക്കെ നിരീശ്വരവാദികളൊക്കെ ഭഗവാനെ കാണുന്നത്. അപ്പം അങ്ങനെ കരുതുന്ന നിരീശ്വരരുടെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമായിട്ട് ഈ അർജുനന്റെ ഈ ഒരു ചോദ്യത്തെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ വ്യക്തമായിട്ട് മറുപടി കൊടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ കഴിയും. അടുത്ത ശ്ലോകം: ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ച അർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പം ഒരു സാധാരണ ജീവാത്മാവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും തമ്മിലുള്ള ഒരു വ്യത്യാസം ആ ഒരു ഭഗവാന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ കൂടി തന്നെ നമുക്ക് വ്യക്തമാണ്. ഭഗവാൻ ആ ഒരു ശ്ലോകത്തിൽ കൂടി തന്നെ വളരെ വ്യക്തമാക്കി തന്നിരിക്കുന്നു ഭഗവാന്റെ തലം എവിടെയാണ്, ഒരു സാധാരണ ജീവാത്മാവിന്റെ ചിന്തയും ബുദ്ധിയും ഓർമ്മയും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ആ ഒരു ശ്ലോകത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പം ഭഗവാൻ എന്താണ്, തുടക്കമില്ലാത്തവനാണ്, ഒടുക്കമില്ലാത്തവനാണ്. ഈ പ്രപഞ്ചത്തിലേക്കും വെച്ച് എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലേക്കും വെച്ചും ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഭഗവാൻ. എന്നാലോ ഏറ്റവും യുക്തനായിട്ടുള്ളവനാണ് ഭഗവാൻ. അപ്പൊ അനന്തമായിട്ടുള്ള രൂപങ്ങളുണ്ട് ഭഗവാന്. സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. അനേകം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചുള്ള ചോദ്യം അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മുടെ ഗീതയിൽ വ്യക്തമായിട്ട് അതിനകത്ത് പുരുഷാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, കൽപ്പാവതാരങ്ങൾ, മന്വന്തരാവതാരം, യുഗാവതാരം, ഇങ്ങനെ ഒരുപാട് അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. ഭഗവാന്റെ പുരുഷാവതാരങ്ങളിൽ പെട്ടതാണ് 3 തരത്തിലുള്ള വിഷ്ണു രൂപങ്ങൾ: കാരണോദകസായി വിഷ്ണു, ക്ഷീരോദകസായി വിഷ്ണു, ഗർഭോദകസായി വിഷ്ണു. ലീലാവതാരങ്ങൾ, കൽപ്പാവതാരങ്ങൾ, ഗുണാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം, ഇങ്ങനെയൊക്കെയുള്ള അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. അപ്പം അപ്പം ഭഗവാൻ ഇവിടെ പറയുകയാണ്, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങളൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു, പക്ഷെ എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട്, നിനക്കതൊന്നും ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം ഭഗവാനും സാധാരണ ജീവാത്മാക്കളും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ്. ഭഗവാന് ഭൂതകാലവും ഭാവിയും വർത്തമാനവും ഒക്കെ ഭഗവാന് അറിയാം. എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഇവിടെ വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ജീവാത്മാവിനെ കുറിച്ചും ഭഗവാൻ അറിയാം. നമ്മള് ഒരു വ്യക്തി മാത്രം, നമുക്ക് നമ്മളെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. ഒരു സാധാരണ ജീവാത്മാവിന് ഒരു നിമിഷം മുൻപ് കഴിഞ്ഞു പോയ കാര്യങ്ങൾ വരെ നമുക്ക് ഒരു 10 മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് മുമ്പ് പോലും കഴിഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് പൂർവ്വജന്മങ്ങളെ കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് ഓർക്കാനായിട്ടോ സാധിക്കുക? അപ്പൊ ആ മറവി ഭഗവാൻ തന്നെ നമുക്ക് തന്നതാണ്. അപ്പം ഒരു ശരീരത്തിന്റെ കർമ്മങ്ങളെല്ലാം ഒടുങ്ങി ആ ജന്മം തീർന്നു കഴിയുമ്പോൾ ആ ജന്മത്തിലെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അവിടെ കൊണ്ട് തീരുകയാണ് ഒരു ജീവാത്മാവിന്. പിന്നീട് അത് അടുത്ത ജന്മം സ്വീകരിക്കുമ്പോൾ, ആ ശരീരത്തിൽ ഇരിക്കുമ്പോൾ അതിന് പൂർവ്വജന്മങ്ങളെ കുറിച്ച് യാതൊരുവിധ ഓർമ്മയും ഉണ്ടാവില്ല. അത് തീർത്തും വിസ്മൃതിയിലാണ്ട് പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയാണ് ജീവാത്മാവിന്റെ നില. അപ്പം ഭഗവാൻ അതിനും അതീതനാണ്. അപ്പം ഒരു ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഭഗവാൻ എല്ലാം ഓർമ്മിക്കാൻ കഴിയും, ഭഗവാൻ എല്ലാം അറിയുന്ന ആളാണ്. പക്ഷെ ജീവാത്മാവിന് അതൊരിക്കലും സാധ്യമല്ല. അടുത്ത ശ്ലോകം: അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാപ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല. ഇനി ഭഗവാൻ ഇത്രയും നമ്മൾ 1, 2, 3 അധ്യായങ്ങളിലൊക്കെ ഭഗവാന്
ശരീരത്തെക്കുറിച്ചോ ആത്മാവിനെ കുറിച്ചുള്ള ഒരു ആ ജ്ഞാനം പറഞ്ഞു കൊടുത്തു. പിന്നെ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളത് ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ് ഭൗതിക വിഷയങ്ങളിൽ കുടുങ്ങുന്നത്, അതിന് കാരണമായിട്ടുള്ള ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ആ ത്രിഗുണങ്ങളാൽ ബന്ധിതമായിട്ടാണ് നമ്മൾ പല പല പാവകർമ്മങ്ങൾ ചെയ്യുന്നതെന്നും ആ കർമ്മങ്ങളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ആ കർമ്മഫലത്തിൽ നിന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ രക്ഷിക്കേണ്ടത്, അതിനെ ഭഗവാൻ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ 3 അധ്യായങ്ങളിലൊക്കെ ആയിട്ട് 3-ാമത്തെ അധ്യായത്തിലും ഒക്കെ മനസ്സിലാക്കിയത്. ഈ അധ്യായത്തില് ഇനി ഭഗവാന്റെ വ്യക്തിത്വം, ഭഗവാൻ ആരാണെന്ന്, പരമദിവ്യോത്തമ പുരുഷനാണെന്നൊക്കെയുള്ള ആ ഒരു ഗുഹ്യമായിട്ടുള്ള ആ ഒരു രഹസ്യം, ആ ജ്ഞാനം വെളിപ്പെടുത്തി കൊടുക്കുകയാണ് അർജുനന്. അപ്പം എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പം എല്ലാറ്റിന്റെയും ഉറവിടമാണ് ഭഗവാൻ, അല്ലെങ്കിൽ എല്ലാറ്റിന്റെയും അധിപതിയാണ് ഭഗവാൻ എന്ന് നമുക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ശ്ലോകം കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമാകും. ഭഗവാന് പിറവിയില്ല. ഭഗവാൻ നമ്മളെപ്പോലെ അല്ല, നമ്മുടെ ജനനം പോലെയല്ല ഭഗവാൻ അവതരിക്കുകയാണ്, അവതാരിയാണ് ഭഗവാൻ. അപ്പം എന്താണ് ഭഗവാന്റെ ഇരിപ്പിടത്തിൽ നിന്ന് ഭഗവാന്റെ തന്നെ സൃഷ്ടിയായ ആ ലോകത്തേക്ക് വരുന്നതിനെയാണ് അവതരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് പിറവിയില്ല എന്റെ അതീന്ദ്രിയ ശരീരത്തിന്. നമ്മുടെ ശരീരം പോലെയല്ല ഭഗവാന്റെ ശരീരം, നമ്മുടേത് മാറ്റങ്ങളുള്ളതാണ്. നമ്മുടെ ശരീരത്തിനും ആത്മാവിനും രണ്ടും 2 തരത്തിലാണ്. പക്ഷെ ഭഗവാനും ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ ശരീരവും തമ്മിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല, രണ്ടും ആധ്യാത്മികമാണ്. പക്ഷെ നമ്മുടെ ആത്മാവ് മാത്രമേ ഇവിടെ ആധ്യാത്മികമായിട്ടുള്ളൂ, നമ്മുടെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. അങ്ങനെയൊക്കെ ഭഗവാനും നമ്മളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണ്, നമ്മുടെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമാണ്. ഭഗവാനും ഭഗവാന്റെ നാമവും രൂപവും ഗുണങ്ങളും ലീലകളും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളും ഒന്നും തമ്മിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളും ആത്മാവും, നമ്മുടെ ശരീരവും ആത്മാവും ഭിന്നങ്ങളാണ്, ജീവാത്മാവും. ഇതൊക്കെയാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം ഭഗവാന് ആരാണെന്നും ഭഗവാന്റെ ആ സർവാതിശായിത്വം, ഭഗവാന്റെ ആ അതീന്ദ്രിയ തലം എങ്ങനെയാണെന്ന് നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നു. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് ഒരിക്കലും നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാന് ഒരു സാധാരണ മനുഷ്യനെ പോലെയാണ് സാധാരണക്കാർക്കൊക്കെ തോന്നുന്നെങ്കിലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങളൊക്കെ ഭഗവാൻ ഓർത്തെടുക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ തന്നെ, അദ്ദേഹം തന്നെ അത് പറയുമ്പോൾ തന്നെ നമുക്ക് സാധാരണ ബുദ്ധി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനല്ല. നമ്മുടെ ഒരു പരിമിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അത്രേ ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അത്രേ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പം ഒരു സാധാരണ മനുഷ്യന് അതാണ് പറയുന്നത്, സാധാരണ മനുഷ്യന് തന്നെ അവന്റെ തന്നെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും കൃത്യമായിട്ട് ഓർമ്മിച്ചെടുക്കാനായിട്ട് സാധ്യമല്ല. അപ്പോഴാണ് മനുഷ്യരൂപത്തിൽ അവതരിച്ച ഭഗവാൻ ഇങ്ങനെ പറയുമ്പം ഭഗവാൻ ആ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് തന്നെ നമ്മൾ വ്യക്തമായിട്ട് അത് മനസ്സിലാക്കണം എന്ന് ഈ ശ്ലോകത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കണം. അപ്പം ഭഗവാൻ പറയുകയാണ്, ഞാൻ എന്റെ അതീന്ദ്രിയ രൂപത്തിൽ ആദിമഭാവത്തില്, അതീന്ദ്രിയവും ആദിമവുമായിട്ടുള്ള ഭാവത്തിൽ ഞാൻ എപ്പോഴും യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ പറയുന്നു, എനിക്ക് കർമ്മങ്ങളൊന്നും 3 ലോകങ്ങളിൽ എനിക്ക് കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല, എങ്കിൽ പോലും ഞാൻ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് ഞാൻ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നു. അപ്പം ഭഗവാന് ആണ് ഈ ലോകമൊക്കെ സൃഷ്ടിച്ചത്. അപ്പൊ ഈ ലോകത്തിലെ നിയമങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഭഗവാനാണ്. അപ്പം ഭഗവാന്റെ ഒരു കർമ്മമാണ് ഈ ലോകത്തിനെ കൃത്യമായിട്ട് നല്ല രീതിയിൽ നയിച്ചു കൊണ്ടുപോകേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കൃത്യസമയത്ത് ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും അധർമ്മികളെ നശിപ്പിക്കാനും ഒക്കെ ആയിട്ട് ആ ശാസ്ത്രത്തെയും ജ്ഞാനത്തെയും ഒക്കെ പകർന്നു കൊടുക്കാൻ വേണ്ടുന്ന സമയത്തെല്ലാം ജ്ഞാനങ്ങൾ ഉപദേശിച്ചു കൊടുക്കാനും ഒക്കെ ആയിട്ട് അദ്ദേഹം യുഗം തോറും ഈ ഭൂമിയിൽ എല്ലാ ഗ്രഹങ്ങളിലും അദ്ദേഹത്തിന്റെ ലീലകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അടുത്ത ശ്ലോകം. ഭഗവാൻ ഇവിടെ ഭഗവാന്റെ സ്വന്തം രൂപത്തിൽ തന്നെയാണ്, തന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നു. അപ്പം സൃജാമി എന്ന വാക്ക് സാരവത്താണ്. അപ്പം തദാത്മാനം സൃജാമ്യഹം എന്ന്, സൃജാമി എന്ന വാക്കിന്റെ അർത്ഥം സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ ഇവിടെ ആ വാക്ക് ഉപയോഗിക്കുന്നു. അപ്പം ഭഗവാന്റെ രൂപം ശാശ്വതമാണെന്ന് ഭഗവാൻ തൊട്ട് മുന്നേ ഉള്ള ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശാശ്വതനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഭഗവാന്റെ എന്താണ് ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാന്റെ സ്വന്തം ആദിമ രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ആ ശ്ലോകത്തിൽ കൂടി പറയുകയാണ്. അപ്പം ഇവിടെ എന്താണ് വേദോക്താചാരങ്ങൾ ശരിക്കും അനുഷ്ഠിക്കാതെ വരുമ്പോൾ മനുഷ്യർ അധർമ്മികളാകും. അപ്പം എങ്ങനെയൊക്കെയാണ് അധർമ്മം പ്രവർത്തിക്കുന്നത്, എങ്ങനെയുള്ള അധർമ്മം ഈ ഭൂമിയിൽ മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ഭഗവാൻ അവതരിക്കേണ്ടി വരുന്നതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പം യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിന് പ്രാബല്യം പിന്നെ കൂടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്വന്തം അഭിഷ്ടപ്രകാരം ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. വേദോക്ത ആചാരങ്ങൾ ശരിക്കും അനുഷ്ഠിക്കാതെ വരുമ്പോൾ മനുഷ്യർ അധർമ്മികളാവും. അപ്പം എന്താണ് ആ വേദങ്ങളിൽ പറയുന്ന പ്രകാരമല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോന്ന് പ്രവർത്തിക്കും. അത് നമുക്ക് വളരെയധികം ദോഷമായിട്ട് ഭവിക്കും. അപ്പൊ അധർമ്മം സമൂഹത്തിൽ വിളയാടും. വേദങ്ങൾ ബ്രഹ്മാവിന് ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചു വേണം. അപ്പം ബ്രഹ്മദേവനിൽ കൂടിയാണ് നമ്മൾ വേദങ്ങൾ അറിയുന്നത്. അപ്പം ആ ബ്രഹ്മദേവൻ എങ്ങനെയാണ് ഭഗവാൻ വേദങ്ങൾ ഉപദേശിച്ചത്? ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണിത്. വേദങ്ങൾ എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത്. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് വേദങ്ങൾ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ കൂടിയാണ് ഭഗവാൻ ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്തത്. ഭഗവാൻ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ കൂടിയാണ് വേദങ്ങളെ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്. അപ്പം വേദങ്ങൾ ബ്രഹ്മാവിന് ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചവയാണ്. അതുകൊണ്ട് ധർമ്മപ്രമാണങ്ങൾ ഭഗവാന്റെ ആജ്ഞകളാണെന്ന് വരുന്നു. മൃഗബലി ചെയ്യാമെന്ന് വേദത്തിൽ വിധിയുണ്ട്. എന്നാൽ ആസുര സ്വഭാവമുള്ളവർ വേദ അനുസൃതങ്ങളായിട്ടുള്ള നിബന്ധനകൾ അനുസരിക്കാതെ അനുസരിക്കാതെ അത് ചെയ്യാൻ തുടങ്ങി. ഈ അസംബന്ധം നിരോധിക്കുവാനും വൈദികമായ അഹിംസാധർമ്മം നിലനിർത്താനുമായിട്ട് ശ്രീബുദ്ധൻ അവതരിച്ചു. അപ്പം ഒരു കാലത്ത് വേദവിധി പ്രകാരം അല്ലെങ്കിൽ വേദാനുസൃതമായിട്ടുള്ള നിബന്ധനകൾ അനുസരിക്കാതെ മൃഗബലി നല്ല രീതിക്ക് ചെയ്തിരുന്നു. ആ ഒരു സമയത്താണ് ഭഗവാന് ശ്രീബുദ്ധനായിട്ട് അവതരിച്ചത്. അഹിംസാപരമായിട്ടുള്ള രീതിയിൽ എന്താണ് ദേവിയെ ആരാധിക്കുകയും ദേവിക്ക് വേണ്ടിയിട്ട് കാളിക്ക് വേണ്ടിയിട്ട് മൃഗബലി നടത്തുക ചെയ്യുന്ന ഒരു രീതി കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തില് സമൂഹത്തിൽ വളരെയധികം അധർമ്മം നിലനിന്നിരുന്നു, ബലി അർപ്പിക്കുന്ന ഒരു രീതി. അപ്പം വേദവിധി പ്രകാരം നമുക്ക് വേദങ്ങളിൽ പറയുന്നത് പ്രകാരം ബലി നടത്താം എന്നുണ്ട്. പക്ഷെ അധർമ്മമായിട്ടുള്ള വളരെ തെറ്റായ രീതിയിൽ ശാസ്ത്രവിധി പ്രകാരം അല്ലാതെയുള്ള രീതിയിൽ സമൂഹത്തിലുള്ളവര് പല രീതിയിൽ അവരവരുടെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടും അന്ന് കാലത്ത് ജീവിച്ചിരുന്ന ബ്രാഹ്മണർ വരെ മാംസം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിന് വേണ്ടിയിട്ടും മൃഗബലി ആകാമെന്ന് കരുതിയിട്ട് അതിനു വേണ്ടിയിട്ടും കൂടെ അവരങ്ങനെ മൃഗബലിയൊക്കെ നടത്തിയിരുന്നു. അപ്പം അത്തരത്തിലുള്ള അതൊക്കെ വർദ്ധിച്ചു വന്നപ്പോൾ അതിനെയൊക്കെ നിലയ്ക്ക് നിർത്തുവാനായിട്ട് ശ്രീബുദ്ധൻ അവതരിച്ചു. ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്കും ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിക്കുന്നതിലേക്കും നയിക്കാൻ ചിലപ്പോൾ ഭഗവാൻ സ്വയം അവതരിക്കുന്നു. തന്റെ വിശ്വാസനായ പ്രതിനിധിയെ ആയിരിക്കും ചിലപ്പോൾ അയക്കുക. ചിലപ്പം ഭഗവാൻ തന്നെ നേരിട്ട് വരണമെന്നില്ല. ഭഗവാന്റെ പാർഷദന്മാർ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരൊക്കെ ഉണ്ട് ഭഗവാന്റെ ലോകത്തില്. മഞ്ജരികള്, അങ്ങനെ ഭഗവാനെ സേവിക്കുന്ന ഒരുപാട് ഭക്തന്മാരുണ്ട്. അവരൊക്കെ ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിശ്വാസനായിട്ടുള്ള പ്രതിനിധിയൊക്കെ ആയിരിക്കും ഭഗവാൻ അയക്കുക. ശ്രീല പ്രഭുപാദൻ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. ഗോലോകധാമത്തിലെ ഭഗവാന്റെ ഭഗവാന്റെ ഒരു പ്രതിനിധിയായിരുന്നു ശ്രീല പ്രഭുപാദര്. അപ്പൊ അദ്ദേഹം യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ടും അവതരിക്കുന്നു. അർജുനനും അതുപോലെ ആത്മോത്കർഷം നേടിയവർക്കുമാണ് ഭഗവത്ഗീത തത്വങ്ങൾ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. അവതാരങ്ങളുടെ ഉദ്ദേശം എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കലാണ്. അപ്പം പ്രത്യക്ഷത്തിൽ ധാർമ്മികൻ അല്ലെങ്കിൽ കൂടി 8ാമത്തെ ശ്ലോകം വായിച്ചില്ലല്ലോ അല്ലെ. 8ാമത്തെ ശ്ലോകം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അപ്പം ഭക്തന്മാരെ രക്ഷിക്കുവാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനുമായിട്ട് യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ വളരെ വ്യക്തമാക്കുകയാണ്. ഭഗവാൻ ഇവിടെ പറഞ്ഞു, ഞാൻ എന്റെ ആദിമവും അതീന്ദ്രിയവുമായിട്ടുള്ള രൂപത്തിൽ ഞാൻ യുഗം തോറും അവതരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്തിനാണ് അവതരിക്കുന്നത്? ധർമ്മം എപ്പോഴൊക്കെയാണോ തഴച്ചു വളരുന്നത്, ധർമ്മമല്ല അധർമ്മം എപ്പോഴൊക്കെയാണോ തഴച്ചു വളരുന്നത് അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. എന്തിന്? ആ ധർമ്മ ആചരണത്തിന് ക്ഷയം നേരിടുകയും അധർമ്മം തഴച്ചു വളരുകയും ചെയ്യുമ്പോൾ അധർമ്മത്തെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒക്കെ അവതരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം എന്തുകൊണ്ടാണ്? ഭക്തന്മാരെ സംരക്ഷിക്കണം. അപ്പം ഭക്തന്മാർക്കെതിരെ അധർമ്മികളായിട്ടുള്ള നിരീശ്വരവാദികളും ഒക്കെ ഭക്തന്മാരെ ഉപദ്രവിക്കും. അപ്പം തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുവാനും ദുഷ്കൃതികളായിട്ടുള്ള ജനങ്ങളെയൊക്കെ നിഗ്രഹിക്കുവാനും ആ ധർമ്മത്തെ വീണ്ടും പുനഃസ്ഥാപിക്കുവാനായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം അടുത്ത ശ്ലോകം ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്ത്വാ ദേഹം പുനർജന്മ നൈനിമാമേതി സോ അർജുന. അല്ലയോ അർജുന,
എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ അഞ്ചാമത്തെ ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണിത്. എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ ശ്ലോകം. ഓക്കെ. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരൊരിക്കലും ഭൗതിക വിഷയങ്ങളിലേക്ക് ഒരിക്കലും പോകത്തില്ല. അവരുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കും. അവരുടെ ചെയ്യുന്ന നിയത കർമ്മങ്ങളൊക്കെ അവരവരുടെ ജീവിതത്തിൽ സ്വധർമ്മങ്ങൾ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. അപ്പൊ ആ കർമ്മങ്ങളും കൂടി ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, അതായത് അതിലൊന്നും ഫലത്യാഗം ഫലത്തെ ആഗ്രഹിക്കാതെ ഫലത്തെ ത്യജിച്ചുകൊണ്ടുള്ള കർമ്മമാണ് അവർ അനുഷ്ഠിക്കുക. ആ കർമ്മം ചെയ്യും അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെയാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഭഗവാൻ അതീന്ദ്രിയനാണെന്നും ഭഗവാന് പിറവിയിലെന്നും ആദി മധ്യ അന്തങ്ങൾ ഇല്ലാത്തവനാണെന്നും ഭഗവാൻ ശാശ്വതനാണെന്നും ഒക്കെയുള്ള ആ ജ്ഞാനം, അതീന്ദ്രിയമായിട്ടുള്ള ഇത് ഭഗവാന്റെ ആ സ്വഭാവത്തെക്കുറിച്ചും ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്, ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം എന്ത്, ഇതെല്ലാം കൃത്യമായിട്ട് ഗ്രഹിച്ചവർ ഒരിക്കലും മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജനിക്കുന്നില്ല, അവർ പിറക്കുന്നില്ല. അവർ ആ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടുന്നു. അങ്ങനെ ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് അവർ തിരികെ എത്തുന്നു. നമ്മുടെ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ ആത്മാവാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്. അപ്പം നമ്മൾ ആ പൂർണ്ണതയിലേക്ക്, നമ്മൾ ആ പൂർണ്ണത്തിന്റെ അംശമാണ്. അപ്പൊ ആ പൂർണ്ണതയിലേക്ക് നമ്മൾ തിരികെ മടങ്ങിപ്പോകണം. ഭഗവാനിലേക്ക് നമ്മൾ തിരികെ എത്തണം. അടുത്ത ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്നും മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിട്ട് എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്രയും നേരം ശരീരത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും, എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതിനെ കുറിച്ചും ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു. ഇനിയിപ്പം ഭഗവാനെ കുറിച്ച് വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹങ്ങൾ, ഭയം, ക്രോധം, ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ മോചിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനിൽ മുഴുകാനായിട്ട് സാധിക്കുകയുള്ളൂ. പൂർണ്ണമായിട്ടും ഭഗവാനിൽ തന്നെ ശരണം പൂകി ഭഗവാനിൽ തന്നെ മുഴുകിയ അനേകം പേർ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിട്ട് ഭഗവാനിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പം ഭഗവാനെ കുറിച്ച് ഭക്തന്മാരുടെ സംഘത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അവരൊക്കെ ഉയർന്ന തലത്തിൽ ആ പ്രേമഭാവത്തിന്റെ തലത്തിലേക്ക് ഉയർന്ന അനേകം പേര് ഉണ്ടായിട്ടുണ്ട് എന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഭൗതിക പാണ്ഡിത്യം നേടിയവർക്കും സാമാന്യ തത്വചിന്തകർക്കും ഒന്നും ഗ്രഹിക്കാൻ പറ്റില്ല ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം എന്ന് പറയുന്നത്. അപ്പൊ അവ്യക്തിഗതവാദികളും യോഗികളും അത്യന്തം ക്ലേശങ്ങൾ സഹിച്ച് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് മോക്ഷം നേടുന്നത്. അപ്പം ഭഗവാനെ കുറിച്ച് അറിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിനെ ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ ആക്കി, ആ ജ്ഞാനം ഉണ്ടായാലും നമ്മൾ അതിനെ വിജ്ഞാനമാക്കി ആ ഒരു തലത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പം അവരുടെ മോക്ഷം ഭഗവാൻ അവ്യക്തിഗതമായ ബ്രഹ്മജ്യോതിസിൽ ലയിക്കൽ മാത്രമാണ്. അപ്പം എത്ര തരത്തിലുള്ള 5 തരത്തിലുള്ള മുക്തിയെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അപ്പം അവ്യക്തിഗത നമ്മളറിയാം, ഭഗവത് സാക്ഷാത്കാരത്തിലുള്ളവർക്ക് പരമപദവും അവ്യക്തിഗതവാദികൾ മുക്തി എന്ന് പറയുന്നു. അപ്പം 5 തരത്തിലുള്ള മുക്തിയുണ്ട്. ഒന്ന് സായുജ്യ മുക്തി, അതായത് ഭഗവാനിൽ വിലയം പ്രാപിക്കുക. അത് ബ്രഹ്മസാക്ഷാത്കാരവാദികളാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് ഭഗവാനിൽ അലിഞ്ഞു ചേരുക എന്ന് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്ന ആൾക്കാരാണ് സായുജ്യമുക്തി എന്ന് പറയുന്നത്. അടുത്തത് സാമീപ്യ മുക്തി, അതാണ്ട് ഭഗവാന്റെ ലോകത്ത് നമുക്ക് ചെല്ലുവാനും അവിടെ വസിക്കുവാനും സാധിക്കും എന്നതാണ് സാമീപ്യ മുക്തി. അടുത്തത് സാഷ്ട്യമുക്തി, അതായത് ഭഗവാന്റെ പോലെ സമൃദ്ധി നേടുക, ഭഗവാനെ പോലെയുള്ള ഒരു സമൃദ്ധിയോടുകൂടി ഭഗവാന്റെ ലോകത്ത് തന്നെ നമ്മൾ വസിക്കുക എന്നുള്ളതാണ് സാഷ്ട്യം എന്ന് പറയുന്നത്. അടുത്തത് സാരൂപ്യം, ഭഗവാന്റെ തന്നെ രൂപം നേടുക എന്നുള്ളതാണ് സാരൂപ്യ മുക്തി. പിന്നെ സാലോക്യം എന്ന് പറയുന്നതാണ് ഭഗവാനുമായിട്ട് നമുക്ക് നേരിട്ട് സമ്പർക്കം പുലർത്തിക്കൊണ്ട് ഭഗവാന്റെ കൂടെ തന്നെ നമുക്ക് ഭഗവാന്റെ സേവനമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ ധാമത്തിൽ തന്നെ ഭഗവാന്റെ കൂടെ തന്നെ ഇരിക്കാൻ പറ്റുന്ന ആ മുക്തിയാണ് സാലോക്യ മുക്തി. അപ്പം സായുജ്യമുക്തി, സാമീപ്യ മുക്തി, സാഷ്ട്യം, സാരൂപ്യം, സാലോക്യം, ഇങ്ങനെ 5 തരം മുക്തികളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും താഴ്ന്ന മുക്തിയാണ് സായുജ്യ മുക്തി. അതായത് ഈ ബ്രഹ്മജ്യോതിസിൽ ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കുകയും ഭഗവാൻ ഒരു തേജസ് മാത്രമാണ് എന്ന് വിചാരിക്കുകയും ചെയ്യുന്നവർക്ക് പ്രാപ്തമാകുന്ന ഒരു മുക്തിയാണ് ഒരു സായുജ്യ മുക്തി എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം.
യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വത്മാവു വർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. അപ്പം എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്ക് ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനമാണ് ഇവിടെ. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ളത് അർജുനന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാറ്റിന്റെയും ഉറവിടം ഞാനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണെന്നും ഞാൻ ഭക്തന്മാരെ രക്ഷിക്കുവാനും അധർമ്മത്തെ നശിപ്പിക്കുവാനായിട്ട് വരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്താണ്, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെ അതീന്ദ്രിയ ജ്ഞാനം ഗ്രഹിച്ചവർ ഒരിക്കലും പിന്നെ ഈ ഭൗതിക ലോകത്തിൽ ജനിക്കുന്നില്ല, അവർ ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിൽ തന്നെ ലോകത്തിൽ എത്തുന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് പറഞ്ഞ ഭഗവാന്, പിന്നെ എല്ലാത്തിൽ നിന്നും രാഗത്തിൽ നിന്ന് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ മോചിതരായിട്ടുള്ളവര് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചിട്ട് ഭഗവാനിൽ ദിവ്യപ്രേമ ബദ്ധരായിട്ടുണ്ടെന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞു. ഇനി അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവര്, ഭഗവാനെ തന്നെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിച്ച് ഭഗവാനിൽ തന്നെ മുഴുകി ഭഗവാനിൽ ദിവ്യപ്രേമ ബദ്ധരായിട്ട് അവർക്കൊക്കെ അങ്ങനെ ഒരുപാട് പേര് ആ മോക്ഷപ്രാപ്തിയിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്, പരമപദ പ്രാപ്തിയിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായിട്ടുള്ള പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പം എല്ലാവരും ഭഗവാന്റെ ആവിർഭാവങ്ങളിലൂടെയും എല്ലാവരും കൃഷ്ണനെ, അവിടുത്തെ കൃഷ്ണനാണ് പൂർണ്ണമായിട്ടുള്ള ലക്ഷ്യം അല്ലെങ്കിൽ പരമമായ ലക്ഷ്യം ഭഗവാനാണെന്ന് അറിയില്ലെങ്കിലും ഓരോരുത്തരും പോകുന്ന ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്ന വഴിയെല്ലാം അവസാനം ഭഗവാനിലേക്ക് എത്തുന്നതാണ്. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു എന്ന് പറഞ്ഞു. ഏത് വഴിയിൽ കൂടി സഞ്ചരിച്ചാലും, ഏത് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓരോരുത്തര് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് യോഗാനുഷ്ഠാനത്തിലൂടെ മുന്നേറുന്നു. ചിലര് അഷ്ടാംഗ യോഗത്തിലൂടെ, അങ്ങനെ പല യോഗങ്ങളിലൂടെയും കർമ്മയോഗത്തിലൂടെ, ജ്ഞാനയോഗത്തിലൂടെ ഒക്കെ അവര് ശരിക്കും ഭഗവാനെയാണ് അന്വേഷിക്കുന്നത്. പക്ഷെ അവർക്കറിയില്ല ഈശ്വരൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണെന്നും ഈശ്വരന് രൂപമുണ്ടെന്നും ഒന്നും അറിയില്ല. അവർക്ക് അങ്ങനെയുള്ളവരൊക്കെ ഈശ്വരന് രൂപമില്ല എന്ന് ധരിക്കുന്നവരാണ്. പക്ഷെ അവർ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ വരും ജന്മങ്ങളിലൊക്കെ അവർ ഈ ജന്മത്ത് ആ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചതിന്റെ ഫലമായിട്ട് അവർക്ക് ഭഗവാൻ ആ കാരുണ്യം കൊണ്ട് അവർക്ക് ആ ജ്ഞാനം നൽകും. ഭഗവാൻ തന്നെയാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ളത് എന്നുള്ള ജ്ഞാനം നൽകി അവർ ക്രമേണ ആ ഭക്തി യോഗത്തിലേക്ക് എത്തുകയും ചെയ്യും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം, 12ാമത്തെ ശ്ലോകം. കാക്ഷത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. അപ്പം ഈ ലോകത്തിൽ ജനങ്ങൾ കുറെ ഇങ്ങോട്ടേക്ക് മാറിപ്പോയല്ലോ. മാറിപ്പോ, ഞാനത് ബാക്കോട്ട് അടിക്കാം. ഓക്കെ, കുഴപ്പമില്ല. അപ്പം ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കുവാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പം 12ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, അപ്പൊ ഈ ലോകത്തിലുള്ള ജനങ്ങളൊക്കെ സാധാരണ എങ്ങനെയാണ്, അവര് സ്വാഭാവികമായിട്ട് അവര് ചെയ്യുന്ന കർമ്മങ്ങളിൽ ആസക്തിയുള്ളവരാണ്. അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അവർക്ക് ഫലം ലഭിക്കണമെന്ന് ആഗ്രഹവും താല്പര്യവും ഉള്ളത് കൊണ്ട് തന്നെ അവര് ദേവന്മാരെ ആരാധിക്കുന്നു. പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ പല ദേവന്മാരെ ആരാധിക്കുകയും അവരാഗ്രഹിക്കുന്ന പ്രതിഫലമൊക്കെ ദേവന്മാരിൽ നിന്ന് അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ ദേവന്മാര് പെട്ടെന്ന് ക്ഷിപ്രപ്രസാദികളായതുകൊണ്ട് അവർക്ക് വേഗം അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഫലം സിദ്ധിക്കാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ. അപ്പം എന്താണ്, ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. അവർ സർവേശ്വരന് തുല്യരല്ല. അപ്പം ദേവന്മാരെന്ന് പറയുന്നത് ഭഗവാന്റെ അംശങ്ങളാണ്. ഭഗവാന്റെ ശരീരത്തിലൊരു അംശമാണ് അവർ. എന്നാൽ ഭഗവാനെ പോലെയല്ല, ഭഗവാന് തുല്യരല്ല അവരൊരിക്കലും. അപ്പം ദേവന്മാർ ഭഗവാന്റെ വിവിധ രൂപങ്ങളല്ല, അവർ അദ്ദേഹത്തിന്റെ അംശങ്ങളാണ്. ഈശ്വരൻ ഏകനാണ്, അംശങ്ങൾ അസംഖ്യവുമുണ്ട്. വേദോക്തം ഇതാണ്. അപ്പം വേദങ്ങളിൽ പറയുന്നത് ഇതാണ്, ഈശ്വരൻ ഒന്നേ ഉള്ളൂ, ഈശ്വരൻ ഏകനാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞ ഒന്നാണ്, അത് ഏകനാണ്. അപ്പൊ ആ ഈശ്വരന്റെ അംശങ്ങളാണ് ബാക്കിയുള്ള ജീവാത്മാക്കൾ മുഴുവനും, ദേവന്മാരുൾപ്പെടെയുള്ള ജീവാത്മാക്കൾ മുഴുവനും. അപ്പം ദേവന്മാരായ ശിവബ്രഹ്മാദികളും സർവേശ്വരനെ ആരാധിക്കുന്നു. അപ്പം ദേവന്മാരിൽ അഗ്രഗണ്യരായിട്ടുള്ള ഏറ്റവും ഏറ്റവും മുതിർന്നവരും ഏറ്റവും ഉത്കൃഷ്ടരായിട്ടുള്ളവരുമാണ് മഹാദേവനും ശ്രീ ബ്രഹ്മദേവനും. അപ്പൊ അവര് പോലും ഭഗവാനോളം തുല്യനല്ല എന്ന് പറയുന്നു. അപ്പൊ തെറ്റായ ധാരണകൾക്ക് അടിമപ്പെട്ട് മനുഷ്യമുഖ്യരെ പൂജിക്കുന്നവരായിട്ട് ഇവിടെ പല മൂഢജനങ്ങളുമുണ്ട്. നമ്മുടെ ലോകത്ത് തന്നെ മനുഷ്യന്മാരെയൊക്കെ പൂജിക്കുന്നവരുണ്ട്.
അപ്പം കൃഷ്ണാവബോധവാനായവർ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടി നിസാരന്മാരായ ദേവന്മാരെ ആശ്രയിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധം ശരിക്കും മനസ്സിലാക്കി ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനം സിദ്ധിച്ചവര്, ഭഗവാനെ ശരിക്കും മനസ്സിലാക്കിയവര്, ഭഗവാന്റെ ആ ഒരു സർവാധിസായിത്വത്തെ കുറിച്ചും ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞവർ ഒരിക്കലും പിന്നെ ദേവന്മാരെ ആശ്രയിക്കില്ല. എന്തിനും താൽക്കാലികമായിട്ടുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും പിന്നെ ദേവന്മാരെ ആരാധിക്കില്ല. അതിനർത്ഥം അവരെ നിന്ദിക്കുകയോ അവരെ ബഹുമാനിക്കില്ലയോ എന്നല്ല അതിന്റെ അർത്ഥം. അവരോട് പിന്നെ എനിക്ക് അത് വേണം, അല്ലെങ്കിൽ എനിക്ക് ഇത് വേണം, എനിക്ക് ഇന്ന കാര്യസാധ്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പൂജ ചെയ്യില്ല അവര്. മനുഷ്യർക്ക് കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഉദിക്കാറില്ലെന്നും മറിച്ച് അവർ ഭൗതിക സുഖത്തിൽ ആസക്തരായാൽ ശക്തരായ ജീവാത്മാക്കളെ ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരാകയാൽ ശക്തരായ ജീവാത്മാക്കളെ ആരാധിക്കുകയാണ് പതിവെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നുണ്ട്. അപ്പം കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഉദിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭൗതിക വിഷയങ്ങളെ ആയിരിക്കും നമ്മൾ ആരാധിക്കുന്നത്. നമ്മൾ ഭൗതിക വിഷയങ്ങളിൽ, ഭൗതിക ഇന്ദ്രിയങ്ങളിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടും ഭൗതിക വിഷയങ്ങളെ ആയിരിക്കും നമുക്ക് സേവിക്കേണ്ടി വരിക. അപ്പം ഈ ശ്ലോകത്തില് ആ ഒരു ദേവാരാധനയെക്കാളും ഭഗവാൻ ദേവന്മാരെ കഴിഞ്ഞും ഉന്നതനാണെന്നും ഒരിക്കലും ദേവന്മാർക്ക് തുല്യനല്ല ഭഗവാൻ അതിലും അതീതനാണെന്നും പറയുകയാണ് ഇവിടെ. അടുത്ത ശ്ലോകം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. അപ്പം ഈ ശ്ലോകത്തില് സത്വഗുണ പ്രധാനികളായതുകൊണ്ട് ബ്രാഹ്മണരെന്ന് പറയപ്പെടുന്ന ബുദ്ധിശക്തി കൂടിയവർ. അപ്പം പ്രകൃതി സഹജങ്ങളായിട്ടുള്ള 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായിട്ടുള്ള കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്ന് അറിയുക. അപ്പൊ ഇത് ഭഗവാനെ ബാധിക്കുന്ന കാര്യമല്ല, ഇത് ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണത്. സമൂഹത്തിൽ പലതരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളുള്ള, അതായത് ത്രിഗുണങ്ങൾക്കനുസരിച്ച്, ത്രിഗുണങ്ങളാണ് ഓരോരുത്തരുടെ സ്വഭാവ രീതികൾ നിർണ്ണയിക്കുന്നത്. അപ്പം ത്രിഗുണങ്ങൾക്കനുസരിച്ച് ഓരോരുത്തര് ബ്രാഹ്മണ സ്വഭാവത്തിലാണ്, ചിലർ ക്ഷത്രിയ സ്വഭാവമായിരിക്കും, ചിലർക്ക് വൈശ്യരുടെ സ്വഭാവമായിരിക്കും, ചിലർക്ക് ശൂദ്ര സ്വഭാവമായിരിക്കും. അവരവര് ജീവിച്ചു വരുന്ന ചുറ്റുപാടിനും സാഹചര്യത്തിനും അനുസരിച്ചാണ് ഓരോരുത്തരുടെ ആ സ്വഭാവം രൂപീകരിച്ചു വരുന്നത്. അപ്പം ഭഗവാൻ ഇവിടെ പറയണ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും അതിനനുസൃതങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ, അപ്പം ഓരോരുത്തരുടെയും സ്വഭാവ രീതിക്ക് അനുസരിച്ചാണ് അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ ഒരു ബ്രഹ്മജ്ഞാനിയാണ്. ബ്രഹ്മജ്ഞാനേതി ഇതി ബ്രാഹ്മണ. അപ്പം ആ ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചും താഴേക്കിടയിലുള്ള എന്താണ് ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രന്മാർക്കും ഒക്കെ ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാൻ വേണ്ടിയിട്ടുള്ള ആ അറിവ് പറഞ്ഞു കൊടുക്കുകയും അവരെ അതിലേക്ക് നയിക്കുകയും ചെയ്യുന്നവരാരോ അവരെല്ലാം ബ്രാഹ്മണരാണ്. ആ ബ്രാഹ്മണരെന്ന് പറയുന്നത് അതൊരു രീതിയാണ്, അതൊരു ശൈലിയാണ്. അതിനെ ആചരിക്കുന്നവരാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതിന് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവർ മാത്രമാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അത് തെറ്റായ അറിവാണത്. അതുപോലെ തന്നെ ക്ഷത്രിയ സ്വഭാവമുള്ളവരാണ് രാജ്യത്തെ സംരക്ഷിക്കുക, രാജ്യത്തിന് വേണ്ടിയിട്ട് ജനങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നതാണ് ക്ഷത്രിയ സ്വഭാവം. വൈശ്യ സ്വഭാവം എന്ന് പറയുന്നത് ആ വ്യവസായിക വാണിജ്യമായിട്ട് ബന്ധപ്പെട്ടതും കൃഷി ഇത്തരം സംബന്ധം. അപ്പം ശൂദ്രന്മാരെന്ന് പറയുന്നത് ഈ 3 കൂട്ടരെയും സേവിക്കുക എന്ന് പറയുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള 4 കൂട്ടർ ഈ സമൂഹത്തിൽ അത്യാവശ്യമാണ്. അപ്പം എല്ലാവർക്കും ഇപ്പൊ സാധാരണ ശൂദ്രന്മാർ ചെയ്യുന്ന ജോലികൾ എല്ലാവരും ചെയ്യുക. സാധാരണ ജോലികൾ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾ നമുക്ക് സമൂഹത്തിൽ പല കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ശൂദ്ര വിഭാഗത്തിൽപ്പെട്ടവരാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ചാണ്. അല്ലെങ്കിൽ അവർ ജനിച്ച കുലത്തിന്റെയോ ഒരു ജാതിയുടെ മതത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല ഭഗവാൻ ഇതിനെയൊന്നും നിർണയിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും സ്വഭാവത്തിന്റെയും ആ ത്രിഗുണ സംബന്ധമായിട്ടുള്ള സ്വഭാവത്തിന്റെയും അതിനനുസരിച്ചാണ് ഓരോരുത്തർക്കും കർമ്മങ്ങൾ ചെയ്യാനുള്ള ആ ഒരു സ്വഭാവ രൂപീകരണം വരുന്നത്. അതിനനുസരിച്ചാണ് ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനനുസരിച്ചാണ് നമുക്ക് അവര് ഏത് ക്ഷത്രിയമാണോ അല്ലെങ്കിൽ വൈശ്യരാണോ ശൂദ്രരാണോ അവരെ ബ്രാഹ്മണനാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതൊരിക്കലും ഒരു മതത്തിനെയോ ജാതിയോ അടിസ്ഥാനപ്പെടുത്തി ഭഗവാൻ സൃഷ്ടിച്ചതല്ല ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധമുള്ളൻ അഥവാ വൈഷ്ണവൻ ശ്രീരാമൻ, നരസിംഹം, വരാഹം മുതലായവ കൃഷ്ണന്റെ വിവിധ സമ്പൂർണങ്ങളായിട്ടുള്ള വിസ്തരണങ്ങളെ കുറിച്ചുള്ള അറിവ് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പൊ കൃഷ്ണാവബോധം മനുഷ്യരുടെ ഈ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് അതീതനാണ്. അപ്പം കൃഷ്ണാവബോധം ചാതുർവർണ്ണ്യത്തിനും അതീതമാണ്. അപ്പൊ ചാതുർവർണ്ണത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നതും കൃഷ്ണാവബോധത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്, ആ ഭക്തിയോഗത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പം തമോ ഗുണപ്രധാനരായിട്ടുള്ള തൊഴിലാളികളാണ് ശൂദ്രർ എന്ന് പറയുന്നത്. വൈശ്യ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികൾ രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സമ്മിശ്രാവസ്ഥയിൽ വർത്തിക്കുന്നു. ഭരണാധികാരികൾ അഥവാ രജോ ഗുണ പ്രധാനികളായതുകൊണ്ട് ക്ഷത്രിയർ എന്ന് വിളിക്കപ്പെടുന്നു. സത്വഗുണ പ്രധാനികളായതുകൊണ്ട് അവരെ ബ്രാഹ്മണർ എന്ന് പറയുന്നവർ ബുദ്ധിശക്തി കൂടിയവരാണ്. അപ്പൊ ഇങ്ങനെയാണ് ഭഗവാൻ ആ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അതൊന്നും ഒരിക്കലും മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഈ 4 കൂട്ടരും ഈ ഭൂമിയിലുണ്ടെങ്കിൽ, ഈ ലോകത്തുണ്ടെങ്കിൽ മാത്രമേ ലോകം നടന്നു പോവുകയുള്ളൂ. അപ്പം എല്ലാവരും വേണം.
എന്താണ് കൃഷി ചെയ്യാനും അതെന്താണ് വാണിജ്യ വ്യവസായം ചെയ്യാനും ഒക്കെ ആൾക്കാർ വേണം. രാജ്യത്തെ സംരക്ഷിക്കേണ്ട ആൾക്കാർ വേണം. ആത്മജ്ഞാനം പകർന്നു കൊടുക്കാനുള്ള, ബുദ്ധി പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാർ വേണം ഈ ഭൂമിയിൽ. ഇവരെല്ലാവരും സേവിക്കുന്ന ശൂദ്ര സംബന്ധം അങ്ങനെയുള്ള സ്വഭാവ ഗുണമുള്ളവരും വേണം. ഈ 4 കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായത്തോടു കൂടി നിന്നെങ്കിൽ മാത്രമേ ഈ ലോകം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം അവിടെ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലല്ല അത് പറയുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ശ്ലോകമാണിത്. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതിമാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാന് നമ്മുടെ കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ അർപ്പിക്കാൻ നമ്മൾ പറയുന്നത്? എന്തുകൊണ്ടാണ്? വേറെ ഏതെങ്കിലും ദേവന്മാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ കർമ്മഫലങ്ങളൊക്കെ എനിക്ക് കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്? ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ. അപ്പൊ അവർക്കൊന്നും, മറ്റു ദേവന്മാർക്കൊന്നും നമുക്ക് കർമ്മഫലങ്ങൾ അവർക്കൊന്നും സമർപ്പിക്കാനായിട്ട് സാധ്യമല്ല. കാരണം അവരെ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് അവര്. അപ്പൊ അവർക്കൊന്നും നമ്മൾക്ക് ഇങ്ങനെയുള്ള ഈ ഭഗവാനെ ആരാധിക്കുന്ന രീതിയിൽ കൂടെ ദേവന്മാരെ ആരാധിച്ചാൽ ശരിയാവില്ല അത്. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ എനിക്കായി അർപ്പിക്കാൻ ഭഗവാൻ പറയുന്നത്. ഭഗവാന് ഇത്തരത്തിലുള്ള യാതൊരു വിധ ഒക്കെ സൃഷ്ടിച്ചത്, ഈ കർമ്മത്തിന്റെ നിയമങ്ങളൊക്കെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവിടെ വസിക്കുന്ന ജൈവാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ നിയമങ്ങളൊക്കെ സൃഷ്ടിച്ചത്. ഭഗവാൻ അതിനെല്ലാം അതീതനാണ്. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന് നമ്മളുടെ പോലെ ശരീരമല്ല, നമ്മുടെ പോലത്തെയുള്ള ഇന്ദ്രിയങ്ങളല്ല. ഭഗവാന്റെ എല്ലാം അതീന്ദ്രിയമാണ്. ആധ്യാത്മിക ശരീരവും ആധ്യാത്മിക ഇന്ദ്രിയങ്ങളുമാണ് ഭഗവാന്റേത്. നമ്മുടേത് ഭൗതിക ശരീരവും ഭൗതിക ഇന്ദ്രിയങ്ങളുമാണ്. അപ്പം ഭഗവാന് അതീന്ദ്രിയ തലത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് ഒരു കർമ്മവും ചെയ്യേണ്ടതായിട്ടില്ലെങ്കിൽ പോലും ഈ ലോകത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പം ഭഗവാന് ഒരു കർമ്മവും ബാധിക്കില്ല. ഭഗവാൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഒന്നും ഭഗവാനെ ബാധിക്കില്ല. അതൊക്കെ ജീവാത്മാക്കൾക്ക് മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അപ്പം എന്നെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മത്തിൽ ഫലേച്ഛയുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരു കർമ്മത്തിലും ആഗ്രഹവുമില്ല. കാരണം ഭഗവാൻ ആത്മാരാമനാണ്, നിരപേക്ഷ തത്വനാണ് ഭഗവാൻ. ഭഗവാൻ ഒന്നിന്റെയും ആവശ്യമില്ല. ഭഗവാൻ ഒന്നിന്റെ നമുക്കൊക്കെ ഒന്നില്ലാതെ നമുക്കൊന്നും സന്തോഷിക്കാൻ, ഒന്നില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല. ഒന്നിനെ ആശ്രയിച്ചുകൊണ്ടാണ് ഈ ജീവാത്മാക്കൾ നിലനിൽക്കുന്നത്. പരസ്പരം ആശ്രയിച്ചുകൊണ്ടാണ് ജീവാത്മാക്കൾ നിലനിൽക്കുന്നത്. ഭഗവാൻ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് എനിക്ക് കർമ്മഫലേച്ഛയില്ല എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാം തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷത്തെ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസ്യരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണ്. അപ്പം ഒരു ഗുരുവിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഒരു ഗുരുവിൽ കൂടി വേണം നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുവാനും അത് പ്രവർത്തിക്കുവാനുമായിട്ടും. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്, അപ്പൊ അതായത് ഗുരുപരമ്പരയിൽപ്പെട്ട ആധികാരിക പുരുഷന്മാരുടെ നേതൃത്വത്തിന് കീഴിലാവണം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കേണ്ടത് ഗുരുപരമ്പരയിൽപ്പെട്ടിട്ടുള്ള ഭക്തന്മാരുടെ കീഴിലായിരിക്കണം, അവരുടെ നേതൃത്വത്തിലായിരിക്കണം നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടത്. ആദ്യമായിട്ട് സൂര്യദേവനും പിന്നീട് സ്വപുത്രനായ മനുവിന്റെ പുത്രനായിട്ടുള്ള ഇക്ഷാകുവിനും ഉപദേശിക്കപ്പെട്ടതാണ് ഈ ശാസ്ത്രം, അതായത് ഭഗവത്ഗീത എന്ന് പറയുന്ന ഈ ശാസ്ത്രം. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങളാണ് കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ അനുഷ്ഠിക്കുന്നത്. ഉപദേശം ഭഗവത് പ്രോക്തമായിരിക്കെ പിന്നീട് അർജുനന്റെ അനുയായിയാവുന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി വിഭ്രമത്തിനിടയില്ല തന്നെ. ഈ രീതി ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഉപദേശം പിന്നീട് അർജുനന്റെ അനുയായി ആകാവുന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി വിഭ്രമത്തിനിടയില്ല തന്നെ. അപ്പം ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അർജുനനിൽ നിന്ന് തുടങ്ങി അങ്ങനെ വന്ന ആ ഒരു ശാസ്ത്രം, ആ ഭഗവത്ഗീതയുടെ ശാസ്ത്രം ഏതൊരാൾക്കും അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഭൗതികപരമായിട്ടുള്ള ആ വിഭ്രമത്തിൽ നിന്ന് അവർക്ക് പിന്നെ അതിനെ അടിമപ്പെടില്ല അവര് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം വികലമായ ഊഹാപോഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആർക്കും ധാർമ്മിക പ്രമാണങ്ങൾ ഉണ്ടാക്കാൻ അവകാശമില്ല. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം കർമ്മങ്ങൾ ചെയ്യാൻ, സ്വന്തമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു അവകാശം ഒരു ജീവാത്മാവിനും ഇല്ല എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധപൂർവം ചെയ്യപ്പെട്ട കർമ്മം മാത്രമേ മനുഷ്യരെ ഭൗതിക ജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കൂ. അപ്പൊ ഇവിടെ പല തരത്തിലുള്ള വിശ്വാസം കൊണ്ട് നടക്കുന്നവരുണ്ട്. ചിലർക്ക് നമ്മുടെ ശാസ്ത്രങ്ങളൊന്നും ആരും തന്നെ പഠിക്കാത്തത് കൊണ്ട് തന്നെ അവരൊക്കെ സ്വയം കൃതങ്ങളായിട്ട് ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി
അതിനനുസരിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധപൂർവം ചെയ്യപ്പെടുന്ന കർമ്മം കൊണ്ട് മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അല്ലാത്ത കർമ്മങ്ങളൊക്കെ കൊണ്ട് നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്ത് തുടരാനുള്ള മാത്രമേ നമ്മളെ സഹായിക്കുകയുള്ളൂ എന്ന് പറയുന്നു. 17ാമത്തെ ശ്ലോകം. കർമ്മണോ ഹ്യപി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഃ. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം അഥവാ നിഷിദ്ധ കർമ്മങ്ങൾ, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള സ്വന്തം നിയതമായിട്ടുള്ള കർമ്മങ്ങൾ, നമുക്ക് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെല്ലാത്തിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മം എന്ന് പറഞ്ഞാൽ അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത്. നമ്മൾ കർമ്മത്തിന്റെ ഫലത്തിൽ ഇച്ഛയില്ലാതെ, കർമ്മത്തിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് ചെയ്യേണ്ട ഓരോ കർത്തവ്യങ്ങളെയും, നമ്മുടെ ജീവിതത്തിൽ അനുദിനം നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെയും, എല്ലാ ധർമ്മങ്ങളെയും ഒക്കെ നമ്മൾ ഫലം ഇച്ഛിക്കാതെ ഇത് ഭഗവാനായിക്കൊണ്ട്, അല്ലെങ്കിൽ ഇത് ഞാനല്ല, ഇത് ഈശ്വര ഇച്ഛയാൽ ഞാൻ ചെയ്യുന്നു, ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്ന മനോഭാവത്തോടുകൂടി, ആ മനസ്സിന്റെ ഭാവമാണ് അവിടെ പ്രാധാന്യം. അകർമ്മം ചെയ്യുമ്പോൾ മനസ്സിന്റെ ഭാവത്തിനാണ്, അല്ലാതെ പുറമേ കാണിക്കുന്ന ഒരുപാട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കാണിക്കലല്ല, മനസ്സിന്റെ ഭാവമാണ് അവിടെ പ്രധാനം അകർമ്മം ചെയ്യുന്നത്. അപ്പം ആ ഒരു ഭാവത്തോടുകൂടി ചെയ്യുന്നതാണ് അകർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്ന് പറഞ്ഞാലോ ചെയ്യാൻ പാടില്ലാത്ത, ഇപ്പൊ സ്വന്തമായിട്ട് ഓരോ പലരും എന്താണ് വിശ്വാസങ്ങളൊക്കെ കുറവുള്ളവരൊക്കെ അവർ സ്വന്തമായിട്ട് വളരെ അവരുടെ തന്നിഷ്ടം പോലെ അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് സുഖകരമായിട്ടുള്ള രീതിയിൽ അവർ ഓരോ കാര്യങ്ങളെ വളരെ ഹീനമായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതാണ് നിഷിദ്ധ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന കർമ്മം കൊണ്ട് എന്താണ്? അവർ വീണ്ടും വീണ്ടും ബന്ധിക്കപ്പെടുകയും ചെയ്യുന്നത്. അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളാൽ അവർ വീണ്ടും വീണ്ടും ബന്ധിക്കപ്പെടുകയും അതിന്റെ ഫലം അവർ ഈ ജന്മത്തിലോ, അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മത്തിന്റെ ഫലം പക്വമായി വരുന്ന ഒരു സമയമുണ്ട്. നമ്മൾ ഇപ്പൊ ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെ ഫലം അത് പാപകർമ്മമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഉടൻ തന്നെ ചില പാപകർമ്മങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രതികരണം ഉണ്ടാകും. ചില കർമ്മങ്ങൾക്ക്, ചില പാപകർമ്മങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടാനായിട്ട് താമസം വരും. ആ കർമ്മത്തിന്റെ ഫലം പക്വമായിട്ട് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് അടുത്ത ജന്മത്തിലായിരിക്കും അതിന്റെ റിസൾട്ട് കിട്ടുക. അങ്ങനെയാണ് ഓരോ കർമ്മങ്ങൾ. അതാണ് കർമ്മങ്ങളുടെ സങ്കീർണത എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും അതിന്റെ പ്രതികരണം എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ്, ഏത് ഭാവത്തിലാണ് വരുന്നത്, അത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ആ കർമ്മത്തിന്റെ അത്തരത്തിലുള്ള ആ സങ്കീർണതകളെ മനസ്സിലാക്കിയിട്ട് കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണ്, ഇതിനെ എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ പരിശീലിക്കേണ്ടത് എന്ന് എല്ലാറ്റിന്റെയും അടിസ്ഥാനം കർമ്മം ആണ്. കർമ്മത്തിനെ അകർമ്മമാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനം കിട്ടുകയുള്ളൂ. എന്നാൽ വികർമ്മം ചെയ്തു കഴിഞ്ഞാലോ നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ തന്നെ ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുക, കൂടുതൽ കൂടുതൽ പാപങ്ങളെ ആർജിക്കുക, അല്ലെങ്കിൽ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകേണ്ടി വരും. മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ? കർമ്മം എന്താണ്, വികർമ്മം എന്താണ്, അകർമ്മം എന്താണെന്ന് മനസ്സിലായല്ലോ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. കർമ്മണ്യകർമ്മയ പശ്യേത കർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃതസ്ന കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലാണവൻ. അപ്പം എന്താണ് കൃഷ്ണന് വേണ്ടിയിട്ടുള്ള ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാഭാവികമായിട്ട് കർമ്മബന്ധനത്തിൽ നിന്നും വിമുക്തമാണ്. അപ്പം ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി, വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് നിയോഗിക്കുമ്പം ഒരിക്കലും നമ്മൾ ഭൗതിക ആയിട്ടുള്ള കർമ്മമല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഫലത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പം കൃഷ്ണന് വേണ്ടി എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാണ്. അപ്പം തന്റെ ഇന്ദ്രിയങ്ങളും തന്റെ കർമ്മങ്ങളെയൊക്കെ ഭഗവാന് വേണ്ടി അർപ്പിക്കുന്ന ഒരു വ്യക്തി ബുദ്ധിമാനാണ്. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം, അതായത് ഫലം ഇച്ഛിക്കാതെ ചെയ്യപ്പെടുന്ന കർമ്മത്തിനെയാണ് അകർമ്മം എന്ന് പറയുന്നത്. അപ്പം ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും പ്രതികരണമില്ല. എന്ത് പ്രതികരണമില്ലെന്ന്? ഭൗതികപരമായിട്ടുള്ള നമ്മളിപ്പം ഭൗതിക ആഗ്രഹങ്ങളോടുകൂടി ഫലം ഉദ്ദേശിച്ച് ചെയ്താൽ അതിന് പ്രതികരണമുണ്ട്, ഫലം ഇച്ഛിക്കാതെ ചെയ്താൽ അതിന് പ്രതികരണമില്ല. അത്രയും മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? ഫലം ആഗ്രഹിച്ച് ചെയ്താൽ ഉറപ്പായിട്ടും അതിന് ഫലം ഉണ്ടായേ മതിയാകും. എന്നാൽ ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് എനിക്ക് അതെന്റെ ധർമ്മമാണ്, അല്ലെങ്കിൽ എന്റെ കർമ്മമാണ്, എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ കടമയാണ്, ഇതിന്റെ ഫലം അത് ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു എന്ന ഭാവത്തോടു കൂടി, ശരിക്കും ആ ഭാവത്തോടു കൂടി ചെയ്യുമ്പം അതിൽ നിന്നുളവാകുന്ന ഒരു ഫലം നമ്മളെ ബാധിക്കില്ല. കാരണം അത് നമ്മൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. ആ മനോഭാവത്തോടു കൂടി നമ്മൾ ഭഗവാന് സമർപ്പിച്ചു. അപ്പം അതിന്റെ റിസൾട്ട് ചിലപ്പോൾ നല്ലതോ ചീത്തയോ ആവാം, പക്ഷെ അത് നമ്മളെ ബാധിക്കില്ല. എന്നാൽ നമ്മൾ ഭൗതിക ആസക്തിയോട് കൂടിയിട്ട്
ഇതിന്റെ ഫലം എനിക്ക് കിട്ടണേ എന്നും പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ പേർത്തും അത് തന്നെ ചിന്തിച്ചിരിക്കുമ്പോൾ ഉറപ്പായിട്ടും അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിൽ ആസക്തി പൂണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ അതിന്റെ റിസൾട്ടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നുള്ള പ്രതികരണം നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് അതിന്റെ അർത്ഥം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദികൾ കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അപ്പം കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന്, അപ്പം കർമ്മത്തിന്റെ ഫലം കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദികൾ, അതായത് ഭഗവാന് രൂപമില്ല എന്ന് കരുതി ബ്രഹ്മവാദികളായിട്ടുള്ളവര് കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അതായത് കാമ്യകർമ്മം ചെയ്യുന്നത് എന്താണ്, ഫലം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ അവർ നിർത്തും. അങ്ങനെ കാമ്യകർമ്മം നിർത്താൻ, ഫലം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ പെട്ടെന്ന് നിർത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാം, നമ്മളിപ്പം മനസ്സിലാക്കി, കർമ്മങ്ങള് ചെയ്യാതെ നമുക്ക് ഒരിടത്ത് ഇരിക്കാനായിട്ട് സാധ്യമല്ല, കർമ്മങ്ങൾ ഒന്നും ചെയ്യാണ്ടിരിക്കാനായിട്ട് സാധ്യമല്ല. അപ്പം ഈ വ്യക്തിശൂന്യവാദികള് എന്താണ്, അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഉണ്ടാകും എന്ന് ഭയന്നുകൊണ്ട് അവർ ആ കാമ്യകർമ്മങ്ങളൊക്കെ നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും അത് തെറ്റാണ്. നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ വേണം നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ആ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തരാകുള്ളൂ. അവർക്ക് എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് അവർ ആ കർമ്മം നിർത്തിവെച്ചിട്ട് അവർ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അത് തെറ്റാണ് എന്ന് പറയുന്നു. കൃഷ്ണസേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവൻ ഇന്ദ്രിയ ഭോഗസുഖങ്ങൾ കാക്ഷിക്കാറില്ല. അപ്പം കൃഷ്ണസേവനത്തിൽ മാത്രം തന്റെ ഇന്ദ്രിയങ്ങളെ സദാ മുഴുകി ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു വ്യക്തി സദാ ആനന്ദത്തിലാണ്. അദ്ദേഹത്തിന് ഭൗതിക വിഷയങ്ങളൊന്നും, ഭൗതിക ആഗ്രഹങ്ങളോ താല്പര്യങ്ങളോ ഒന്നും അദ്ദേഹത്തെ ബാധിക്കുകയില്ല. അടുത്ത ശ്ലോകം, 19ാമത്തെ ശ്ലോകം. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പവർജിത ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുധാഹ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനത്തിന്റെ അഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പം കൃഷ്ണാവബോധമാർന്നവരുടെ പ്രവൃത്തികൾ തികച്ചും മനസ്സിലാക്കാൻ അഭിജ്ഞർക്ക്, അത്രയും ഉയർന്ന തലത്തിലുള്ളവർക്ക് മാത്രമേ, ഒരു ജ്ഞാനിക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പം കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാസന ഇല്ലാത്ത ഒരാളായതുകൊണ്ട്, ഇപ്പം ഭഗവാനിൽ മനസ്സർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക്, നമുക്കിപ്പം മനസ്സിലായി, ഭഗവാനിൽ മനസ്സർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭൗതിക വിഷയങ്ങളിലൊന്നും യാതൊരുവിധ താല്പര്യം ഉണ്ടാവില്ല. എങ്കിൽ പോലും അദ്ദേഹം, താല്പര്യമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ചെയ്തേ മതിയാകൂ. അത് ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. ചെയ്യാണ്ടിരിക്കാൻ സാധ്യമല്ല. അത് അദ്ദേഹം ചെയ്യുന്നു. പക്ഷെ നമുക്ക് കാണുമ്പോൾ തോന്നും നമ്മളെപ്പോലെ കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ മനോഭാവം ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അത് നമുക്ക് സാധാരണ മനുഷ്യർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മളെപ്പോലെ തന്നെ കർമ്മം ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷെ അതൊരു ഉയർന്നൊരു ജ്ഞാനിക്ക് മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നിവിടെ പറയുകയാണ്. അപ്പം നമ്മള് ഭഗവാന്റെ അംശമാണെന്നും ഭഗവാന്റെ നിത്യദാസനാണെന്നും ഉള്ള ഒരു ആ ജ്ഞാനം, നമ്മൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്യേണ്ടവരാണ്. നമ്മുടെ യഥാർത്ഥ കർമ്മം, നമ്മുടെ ധർമ്മം അതാണ്, നമ്മുടെ ആ മൂലസ്വരൂപം അതാണ്. എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ സേവിക്കുക? നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ഈ മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം അത്രത്തോളമുണ്ട്. ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ മനുഷ്യജന്മം കൊണ്ടേ സാധിക്കുകയുള്ളൂ. അതാണ് മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം. ആത്മസാക്ഷാത്കാരം മനുഷ്യജന്മത്തിലേ സാധ്യമാകുള്ളൂ. അപ്പം ആ മനുഷ്യജന്മത്തില് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ്. ആ ആത്മാവിന് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ആ പൂർണ്ണജ്ഞാനം ലഭിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. അപ്പം ഭഗവാന്റെ അങ്ങനെയുള്ള ആ ജ്ഞാനം ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ജ്ഞാനത്തെ നമ്മൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ, അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇന്ദ്രിയ സുഖങ്ങളെ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ച വ്യക്തിക്ക് ഒരിക്കലും ഇന്ദ്രിയ സുഖത്തിനോട് താല്പര്യമുണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തിയെ ജ്ഞാനി എന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹത്തിൽ ലഭിച്ച ആ ജ്ഞാനത്തിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെയൊക്കെ അതിനെയൊക്കെ ഭസ്മീകരിച്ചു, അതിനെയൊക്കെ നശിപ്പിച്ച് ആ ആഗ്രഹങ്ങളെയൊക്കെ ഭഗവാനിലേക്ക് തിരിച്ചുവിട്ടു. തന്റെ ഭൗതികപരമായിട്ടുള്ള ആഗ്രഹങ്ങളെയൊക്കെ ഭഗവാനിലേക്ക് തിരിച്ചുവിട്ട് തന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ അദ്ദേഹം ശുദ്ധീകരിച്ച വ്യക്തിയാണ്. അടുത്ത ശ്ലോകം. त्यक्त्वा कर्मफलासङ्गं नित्यतृप्तो निराश्रयः കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. അപ്പം തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായിട്ടിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പം തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ എല്ലായ്പ്പോഴും തൃപ്തനായിട്ട്, അപ്പം കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ലക്ഷണമാണ് എപ്പോഴും സംതൃപ്തനാണ്.
അദ്ദേഹം സ്വതന്ത്രനുമാണ്. കാരണം അദ്ദേഹത്തിന് ഈ ഭൗതിക വിഷയങ്ങളിൽ നിന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വതന്ത്രനാണ്. ഭൗതിക വിഷയങ്ങളിൽ താല്പര്യരായിട്ടിരിക്കുന്നവര് ആ ബന്ധനത്തിലാണ്. അത് നമുക്ക് തന്നെ അറിയാം. നമ്മൾ അതിന്റെ ആഗ്രഹങ്ങളിൽ മുഴുകിയിരിക്കും. നമ്മൾ അതിൽ പലതിനെയും കുറിച്ച് നമ്മൾ ചിന്തിക്കും. നമ്മൾ ആദ്യം ഉണ്ടാകും, ഉത്കണ്ഠ ഉണ്ടാകും, ആഗ്രഹം ഉണ്ടാകും, എല്ലാറ്റിനും അടിമപ്പെട്ടിരിക്കും. പക്ഷെ ഇതെല്ലാം ഇത്തരം വികാര വിചാരങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചിട്ടിരിക്കുന്ന ഒരു വ്യക്തി പൂർണ്ണമായിട്ടും സ്വതന്ത്രനാണ്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ചൊന്നും ഒരു ചിന്തയേ ഇല്ല. അദ്ദേഹം സ്വതന്ത്രനും സംതൃപ്തനുമായിട്ടിരിക്കും. കാരണം അദ്ദേഹം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഉത്കണ്ഠാകുലനല്ലാത്തത് കൊണ്ട്, അദ്ദേഹം അതൊക്കെ ഭഗവാൻ അർപ്പിച്ച് സമാധാനമായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവിൽ സദാ സംതൃപ്തി കൊള്ളുകയും സ്വതന്ത്രനുമായിട്ടിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടും. എന്നാൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും എന്ന് പറയുന്നത്. കർമ്മം ചെയ്യുന്നുണ്ട്, എന്നാൽ അത് അകർമ്മമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അകർമ്മത്തിൽ കർമ്മത്തെയും കർമ്മത്തിൽ അകർമ്മത്തെയും കാണാൻ കഴിയണം. ഒരേ സമയം കർമ്മം ചെയ്യുന്നുണ്ട്, എന്നാൽ അത് അകർമ്മമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അകർമ്മഭാവത്തോടു കൂടി ഇരിക്കുമ്പോൾ കർമ്മം ചെയ്യുകയും വേണം. അതാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പം അദ്ദേഹം ഫലം ഇച്ഛിക്കാതെയാണ് കർമ്മം ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹം തന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഫലം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മത്തെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നില്ല. അടുത്തൊരു ശ്ലോകം കൂടെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നിർത്താം. നിരാശിര്യത ചിത്താത്മാ ത്യക്ത സർവ പരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരുന്നില്ല. 9ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണിത്. 4ാമത്തെ ഈ അധ്യായത്തിൽ 9ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. എങ്ങനെയുള്ള ജ്ഞാനിക്കാണ് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരാത്തത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണിത്. അപ്പം മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിച്ചിട്ട് എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയ എന്താണ് താൻ ആ ജ്ഞാനി സമ്പാദിക്കുന്നുണ്ട്, അദ്ദേഹം കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സമ്പാദിക്കുന്ന തന്റെ സമ്പത്തിലോ നേട്ടത്തിലോ ഒന്നും ഇത് എന്റെ കഴിവ് കൊണ്ടല്ല, ഇത് എന്റെ പ്രാപ്തി കൊണ്ടല്ല, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര എല്ലാത്തിലും വളരെ ഉന്നതനായതുകൊണ്ടല്ല എനിക്ക് എന്നൊരു ഭാവത്തിലല്ല. എനിക്ക് ഈ ശരീരം തന്നതും ഈ സമ്പത്തിനെ നേടുവാനായിട്ട് എനിക്കതിനുള്ള കഴിവും ബുദ്ധിയും അതിനു വേണ്ടുന്ന ഭാവനയും ഒക്കെ തന്നതും ഒക്കെ ഭഗവാനാണ്. ഭഗവാന്റെ കൃപ കൊണ്ടാണ് എനിക്ക് ഇതെല്ലാം തന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ള ഒരു ഭാവത്തോടു കൂടി ആ ഒരു വ്യക്തി, ഒരു ഭക്തനായിട്ടുള്ള ഒരു വ്യക്തി തന്റെ ഭൗതിക ജീവിതത്തിൽ നേടുന്ന നേട്ടങ്ങളും എല്ലാറ്റിന്റെയും ഉടമസ്ഥാവകാശം അദ്ദേഹം എടുക്കില്ല. അദ്ദേഹം എപ്പോഴും എളിമയോട് കൂടിയിട്ടായിരിക്കും ഇരിക്കുന്നത്. എന്റെ കഴിവല്ല, എല്ലാം ഭഗവാന്റെ ഇച്ഛ കൊണ്ട്, ഭഗവാന്റെ കൃപ കൊണ്ട് എന്നുള്ള ഭാവത്തിലായിരിക്കും ഒരു ഭക്തന്റെ മനോഭാവം. അപ്പം അതുകൊണ്ട് തന്നെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള കർമ്മം അദ്ദേഹത്തിന് ഒരിക്കലും ഒന്നിനോട് ആസക്തി ഉണ്ടാവില്ല. പക്ഷെ തന്റെ ജീവൻ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രമേ അദ്ദേഹം ഏർപ്പെടുകയുള്ളൂ. അപ്പം അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഒരു ഭക്തനെ പാപഫലങ്ങളൊന്നും, അദ്ദേഹം പാപകർമ്മങ്ങളൊന്നും ചെയ്യില്ല. പക്ഷെ ഭൗതിക വിഷയങ്ങളിൽ ആസക്തരായിട്ടുള്ളത്, ഭയങ്കരമായിട്ടുള്ള ധനത്തിനോട് ആഗ്രഹമുള്ളവര് പല വിധത്തിലുള്ള പാപകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ധനം സമ്പാദിക്കുന്നു. പക്ഷെ ഒരു ഭക്തൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് ആയിട്ടുള്ള വളരെ സാത്വികമായിട്ടുള്ള ഒരു കർമ്മത്തിൽ കൂടി മാത്രമേ അദ്ദേഹം ധനം സമ്പാദിക്കുകയുള്ളൂ. അതും അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം അദ്ദേഹം ഏർപ്പെടില്ല. അദ്ദേഹത്തിന്റെ ശരീരത്തിനും നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം ചെയ്തുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് കൃഷ്ണാവബോധവാനായിട്ടുള്ള ഒരു വ്യക്തി, ഒരു ഭക്തൻ കർമ്മം ചെയ്യുന്നത്. അപ്പം ബാക്കി ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പം 1-2 കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ ഇസ്കോൺ മംഗളൂരില് സുദാമ സേവ എന്ന് പറഞ്ഞിട്ട് ഒരു മാസം എല്ലാപ്പോഴും ഒരു സേവന, ലക്ഷ്മി സേവ, സുദാമ സേവ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. ഭക്തന്മാർക്ക് സേവനം ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഭഗവാൻ ഇവിടെ ഭഗവാന്റെ കൃപയാൽ നമ്മുടെ നാമനിഷ്ഠ പ്രഭുജി, ഇസ്കോണിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള നാമനിഷ്ഠ പ്രഭുജി ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഓരോരുത്തർക്ക് അവരവരുടെ ജീവിതത്തിലെ പ്രത്യേക ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസങ്ങള്, ജന്മദിനമോ അങ്ങനെ വിവാഹ വാർഷികം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും സത്കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുമല്ലോ.
അപ്പൊ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഭഗവാന്റെ സേവനങ്ങൾക്ക് ആയിട്ട് അത് മാറ്റി കൊടുക്കാം. അപ്പം അവർക്ക് ലക്ഷ്മി സേവയുണ്ട്, സുധാമ സേവ എന്നൊക്കെ പറഞ്ഞിട്ട് 500 രൂപ 1000 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു പ്രത്യേക എന്താണ് സെലിബ്രേഷൻ അങ്ങനെയുള്ള ആഘോഷ ദിവസങ്ങളിൽ മാത്രമായിട്ട് കൊടുക്കാം. എല്ലാ മാസവും കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, അവരവരെ കൊണ്ട് പറ്റുന്നത് പോലെ. അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ പ്രധാനപ്പെട്ട നമ്മൾക്ക് നമ്മളെ ഈ ജന്മദിനം പോലെയുള്ള ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാം. ഇത് നിർബന്ധമല്ല, ഓരോരുത്തർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ളതാണ്. സുധാമ സേവ ചെയ്യാമെന്ന് പറയുന്നത്. ലക്ഷ്മി സേവയുണ്ട്, സുധാമ സേവ, അങ്ങനെ കുറെ സേവനങ്ങളുണ്ട്. അപ്പം ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറയുകയാണ്. മാസം മാസം ചെയ്യുന്നതും ഉണ്ട്. ഇനി അതല്ല, അങ്ങനെ സാധിക്കില്ല എങ്കിൽ ഓരോരുത്തരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് 6-ാം തീയതി പിന്നെ ഏകാദശിയാണ്. അപ്പൊ ആ ഏകാദശിക്ക് നമ്മുടെ ഗ്രൂപ്പില്, ഈ ലെവൽ 2-ന്റെ ഗ്രൂപ്പില് ഭഗവത്ഗീത പാരായണമുണ്ട്. അപ്പം ഭഗവത്ഗീത പാരായണം ചെയ്യാൻ ആഗ്രഹമുള്ളവര് ഏതൊക്കെ അധ്യായമാണ് പാരായണം ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ മാതാജിക്ക് അവിടെ പറഞ്ഞു കൊടുക്കണം. അതൊന്ന് പെട്ടെന്ന് പറയാം, എന്നിട്ട് നമുക്ക് ക്ലാസ് നിർത്താമായിരുന്നു. ഹരേ കൃഷ്ണ. ഞായറാഴ്ചയാണ് ഭഗവത്ഗീത. ഏത് സമയം ചെയ്യാൻ പറ്റും? ഹരേ കൃഷ്ണ. മാതാജി, അത് രാവിലെ പിന്നെ ഗ്രൂപ്പില് ഇതിട്ടിട്ട് അതില് ഫോമില് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഗ്രൂപ്പില് ഫോം ഇട്ടുണ്ടായിരുന്നു. ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, എല്ലാരും പിന്നെ വിവരം അത് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? അധ്യായമൊന്നും ചോദിച്ചിട്ടില്ല, മറ്റേ അധ്യായമൊന്നും പറഞ്ഞിട്ടില്ല, ചെയ്യാന്ന് അത് കുഴപ്പമില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല. അത് മാതാജി അത് വേണ്ട പോലെ ഓരോരുത്തർക്കും ഓരോ അധ്യായമായിട്ട് ഓരോ ശ്ലോകങ്ങളായിട്ട് ഓരോരുത്തർക്ക് ഇത്ര ശ്ലോകങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ അത് ചെയ്തോളും. അത് കുഴപ്പമില്ല. അപ്പം ഓക്കെ. സമയം പറഞ്ഞിട്ടുണ്ടോ? അതിനകത്ത് സമയം കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ചോദിച്ചിട്ടുണ്ടോ? സമയം പറഞ്ഞിട്ടില്ല. എനിക്ക് എപ്പോഴായാലും കുഴപ്പമില്ല, ഏത് സമയത്തായാലും കുഴപ്പമില്ല. മിക്കവാറും 2 മണിക്കായിരിക്കും, ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും. അത് ചോദിച്ചിട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 2 മണിക്ക് മറ്റേ ഭാഗവതത്തിന്റെ ഒരു പാരായണം ക്ലാസ് ഉണ്ടല്ലോ. ക്ലാസ് അല്ല, പാരായണം ചെയ്യണ്ട ഉച്ചക്ക് ഓക്കെ, അത് 1:45. ഗ്രൂപ്പിൽ ചോദിക്കാം എന്നാലും കേട്ടോ. ഗ്രൂപ്പിൽ ചോദിക്കാം, പെട്ടെന്ന് തന്നെ മാതാജിയോട് പറഞ്ഞിട്ട് അത് ഗ്രൂപ്പിൽ എല്ലാവരോടും ആയിട്ട് ചോദിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഞാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.